ഫുട്ബോൾ ലഹരിക്കെതിരെ സമസ്ത താരാരാധന അതിര് കടക്കരുതെന്ന് സമസ്ത പള്ളി ഇമാമുമാരുടെ സംഘടനയുടെ നിർദ്ദേശം. ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാക കെട്ടി നടക്കുന്നത് ശരിയല്ല. താരങ്ങളോടുള്ള വ്യക്തി ആരാധന ഏകദൈവ വിശ്വാസത്തിന് എതിര്. പള്ളികളിൽ ഇന്ന് ഉച്ചയ്ക്ക് നമസ്കാരത്തിന് ശേഷം സന്ദേശം നൽകുമെന്നും സമസ്ത വ്യക്തമാക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അശ്വിൻ വല്ലത്ത് ചേരുന്നു. അശ്വിൻ, വ്യക്തി ആരാധന ഏകദൈവ വിശ്വാസത്തിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഇടപെടൽ സമസ്ത നടത്തുന്നത്. എന്താണ് ഈ ഫുട്ബോൾ ആരാധനയുമായി ബന്ധപ്പെട്ട് സമസ്തയെ അലോസരപ്പെടുത്തുന്നത്? അശ്വതി, ഖത്തർ ലോകകപ്പിന്റെ ആവേശം ഏതാണ്ട് അതേ രൂപത്തിൽ തന്നെ കേരളത്തിലും അലയടിക്കുമ്പോഴാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം മത സംഘടന ഈ തരത്തിൽ ഒരു പരാമർശവുമായി ഒരു നിർദ്ദേശവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ നിർദ്ദേശം ഇതൊരു റിലീസായിട്ടാണ് സമസ്തയുടെ പള്ളികളിലെ ഖത്തീബുമാർക്ക് ഇന്ന് വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം നൽകാനുള്ള സന്ദേശമായി വന്നിരിക്കുന്നത്. അതായത് ഫുട്ബോൾ ആരാധന അതിരുകടക്കരുത് എന്ന് തന്നെയാണ് സമസ്ത പറയുന്നത്. സമസ്തയുടെ വിശ്വാസികളോട് സമസ്തയ്ക്ക് പറയാൻ ുള്ളത് ഇതാണ്. ഈ തരത്തിൽ ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അമിതമായ താരാരാധനയും ഫുട്ബോൾ ജ്വരവുമാണ്. ഇത് മതവിരുദ്ധമാണ് എന്ന് പറയുകയാണ് സമസ്ത. അതിന് ചില കാരണങ്ങളും സമസ്തയ്ക്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് താരാരാധന എന്നുള്ള കാര്യം. താരാരാധന തൗഹീദ് പ്രധാനമായി കാണുന്ന ഒരു മതമാണ് ഇസ്ലാം. അതിനകത്ത് തൗഹീദ് എന്നാൽ ഏകദൈവവിശ്വാസം. അത്തരത്തിൽ ഏകദൈവവിശ്വാസത്തെ ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു മതത്തിൽ ഈ താരങ്ങളോട് അമിതമായ ആരാധന കാണിക്കുന്നത് ശിർക്കാണ് അഥവാ മതവിരുദ്ധമാണ് എന്നുള്ള സന്ദേശമാണ് ഈ റിലീസിൽ നൽകുന്നത്. ഇത് ഈ താരാരാധന അതിരുകടക്കരുത്, താരങ്ങളെ വലിയ ഒരു പരിവേഷം നൽകി അത്തരത്തിൽ ആരാധിക്കരുത് എന്നുള്ള നിർദ്ദേശം സംഘടന നൽകുന്നു. മറ്റൊന്ന്, ഈ കളി കാണുന്നത്, ഉറക്കമൊഴിച്ചൊക്കെ കളി കാണുന്നത് ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാവും. ഇങ്ങനെ പ്രാർത്ഥനയും നമസ്കാരവും നഷ്ടപ്പെടുത്തുന്നത്, കളിക്ക് വേണ്ടി നഷ്ടപ്പെടുത്തുന്നത് മതവിരുദ്ധമാണെന്ന് സമസ്ത നൽകിയ റിലീസിൽ പറയുന്നു. മാത്രമല്ല മറ്റൊരു കാര്യം, ഈ താരങ്ങളുടെയൊക്കെ കട്ടൗട്ടുകൾക്കും അതേപോലെ ഫ്ലെക്സ് ബോർഡുകൾക്കും വേണ്ടി ഇങ്ങനെ അമിതമായി പണം ധൂർത്തടിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണ്, ഇത് മതവിരുദ്ധമാണ്. ഈ തരത്തിലുള്ള അമിതവ്യയം ഇസ്ലാം വിലക്കുന്നതാണ്. അതിൽ നിന്ന് വിശ്വാസികൾ പിന്തിരിയണം എന്നുള്ളൊരു നിർദ്ദേശം സമസ്ത നൽകുന്നുണ്ട്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, പോർച്ചുഗൽ പോലുള്ള ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാകകൾ പേര് നടക്കുന്നത്, അത്തരം രാജ്യങ്ങളുടെ ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാകകൾ കെട്ടി നടക്കുന്നതൊക്കെ തന്നെ ഇത് മതവിരുദ്ധമാണ്, അത് ശിർക്കാണ് എന്ന മട്ടിലുള്ള ഒരു താക്കീതും സമസ്ത നൽകുന്നുണ്ട്. ഏതായാലും ഈ നിർദ്ദേശങ്ങളെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ ഖത്തീബുമാർ നൽകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും താരാരാധന സമസ്തയെ കാര്യമായി തന്നെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഫുട്ബോൾ ലോകകപ്പ് അതിൻ്റെ തുടക്കഘട്ടത്തിലെത്തിയിട്ടേ ഉള്ളൂ. അതിനകം തന്നെ നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിലും വലിയ രൂപത്തിലുള്ള ഫ്ലെക്സുകൾ, കട്ടൗട്ട് യുദ്ധങ്ങൾ, അത്തരത്തിലൊക്കെ എല്ലാ ടീമുകളുടെ ഫാൻസും ഈ ഖത്തർ ലോകകപ്പ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ വലിയ ആവേശത്തിലാണ്. പക്ഷേ ആ ഒരു ആവേശം അത്ര നല്ലതിനല്ല എന്നുള്ളൊരു സന്ദേശമാണ് സമസ്ത നൽകാൻ പോകുന്നത്. തീർച്ചയായും സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിന് അവരുടേതായ ന്യായങ്ങളുമുണ്ട്. ഒരു ഈ ഏകദൈവ വിശ്വാസത്തിലൊക്കെ അത്തരത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന ഒരു മതം എന്നുള്ള നിലയ്ക്ക് ഈ താരങ്ങൾക്ക് നൽകുന്ന അമിതമായ ആരാധന, താരങ്ങളോടുള്ള അമിതമായ ആരാധന മതവിരുദ്ധമാണ് എന്ന് റിലീസിൽ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഈ സമസ്തയുടെ നിർദ്ദേശങ്ങൾ വിശ്വാസികൾ എത്ര കണ്ട് കാര്യമായി എടുക്കും എന്നുള്ളതിലാണ് മറ്റൊരു സംശയം. കാരണം നമ്മൾക്കറിയാവുന്നതാണ്, ഈ ഇസ്ലാം മത വിശ്വാസികളിൽ, കേരളത്തിലെ മുസ്ലിങ്ങളിൽ കളി കാണാത്തവർ, ഈ ഫുട്ബോൾ ലോകകപ്പ് കാണാത്തവർ ഒരു ചെറിയ ന്യൂനപക്ഷമായിരിക്കും. അത്രയും ചുരുക്കം ആളുകളെ കളി കാണാത്തവരൊക്കെയായി ഉണ്ടാവുകയുള്ളൂ. മറ്റു ഭൂരിപക്ഷം ആളുകളും വളരെ കാര്യമായി തന്നെ കളിയെ കാണുകയും ഗൗരവമായി വിലയിരുത്തുകയും മുഴുവൻ കളികളും കാത്തിരുന്നു ഉറക്കൊഴിഞ്ഞൊക്കെ കാണുന്ന ആളുകളാണ്. ഈ ആളുകളോട്, ഈ വിശ്വാസികളോട് സമസ്ത നടത്തുന്ന ഈ നിർദ്ദേശങ്ങൾ, താക്കീതുകൾ എത്ര കണ്ട് വിലപ്പോവും എന്നുള്ള കാര്യം കണ്ടതാണ് അശ്വിൻ. അത് വളരെ പ്രധാനമാണ്. കാരണം അശ്വിൻ പറഞ്ഞതുപോലെ നമുക്കറിയാം, നേരത്തെയൊക്കെ മലബാറിലാണ് ഇത്രയും അധികം ഫുട്ബോൾ ആരാധകരും ആവേശവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ കാണുന്നത് ഓരോ ലോകകപ്പ് എത്തുമ്പോഴും അല്ലെങ്കിൽ ഓരോ മത്സരങ്ങൾ എത്തുമ്പോഴും കൂടുതൽ ഭാഗത്തേക്ക് ഇതുപോലുള്ള ആരാധകരുടെ ചെറു കൂട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ സ്ക്രീനൊക്കെ വെച്ച് ഇതൊരു ആവേശമായി ജോലി കഴിഞ്ഞു പോലും എത്തുന്നവർ വൈകിട്ട് വളരെ വൈകിയും ഫുട്ബോൾ കണ്ടൊക്കെ ഉറങ്ങുന്നവരാണ്. പ്രത്യേകിച്ച് ഇതൊരു സീസൺ ആണല്ലോ, എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമല്ല, ഈ ഒരു സമയത്ത് മാത്രം ചെയ്യുന്നതാണ്. അത് ഇത്തരത്തിൽ സമസ്ത പോലൊരു സംഘടന അവരുടെ ഇത്തരം കാര്യങ്ങളിലേക്ക് കൈ കടത്തുമ്പോൾ അല്ലെങ്കിൽ ഇടപെടൽ നടത്തുമ്പോൾ അത് എത്രത്തോളം സ്വീകാര്യമാകും എന്നതൊരു വലിയ വിഷയമല്ലേ? ത്
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇന്നലെ ബ്രസീലിന്റെ കളി, കോഴിക്കോട് നഗരത്തിന്റെ മാത്രം കാര്യം എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 20 കേന്ദ്രങ്ങളിൽ കോഴിക്കോട് ബിഗ് സ്ക്രീൻ പ്രദർശനങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം വളരെ നിറഞ്ഞ് അത്രയധികം കാണികൾ തിങ്ങിക്കൂടിയാണ് ഈ പ്രദർശനങ്ങൾ എല്ലായിടത്തും നടന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് യാതൊരു മതവ്യത്യാസമില്ലാതെ ആളുകൾ ഏറ്റവും ഇങ്ങനെ ഒന്നിച്ചുകൂടി കളി കാണുന്നു, ആ തരത്തിൽ കളി വിലയിരുത്തുന്നു. കളി കഴിഞ്ഞും ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ നീളുന്നു. മാത്രമല്ല ഇനി അടുത്ത ഘട്ടത്തിലേക്ക്, എല്ലാ ടീമുകളും ഓരോ കളി വീതം പൂർത്തിയാക്കിയ സ്ഥിതിക്ക് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കളി കടക്കുമ്പോൾ കളി ഈ ലോകകപ്പ് കൂടുതൽ ആവേശം ഉണ്ടാക്കാൻ തന്നെ സാധ്യതയുള്ളൂ. ആ ഒരു ഘട്ടത്തിൽ സമസ്ത പോലെയുള്ള ഒരു സംഘടന ഇപ്പോൾ നൽകുന്ന ഈ താക്കീത് അല്ലെങ്കിൽ മുന്നറിയിപ്പ്, വിശ്വാസികൾക്ക് നൽകുന്ന മുന്നറിയിപ്പ് എത്രയാണ്ട് പ്രാവർത്തികമാവും എന്ന കാര്യത്തിലൊക്കെ സംശയമുണ്ട്. മാത്രമല്ല ഇതൊരു പക്ഷേ വലിയ ട്രോളുകൾക്കും അത്തരത്തിലൊക്കെ അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങാനൊക്കെയുള്ള സാധ്യതയുമുണ്ട്. കാരണം ഈ ഫുട്ബോളിനെ ഏറ്റവും കാര്യമായി എടുക്കുന്ന, ഏറ്റവും ഗൗരവമായി എടുക്കുന്ന ആളുകളിൽ ഈ മുസ്ലിം മതവിഭാഗം, ഏറ്റവും കൂടുതലാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ആ മതത്തിനകത്ത്, ഇസ്ലാം മതത്തിനകത്ത് തന്നെ ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോകകപ്പ് കാണാത്തതായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷവും ആസ്വദിക്കുന്ന, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം മുഴുവൻ ചെലവഴിക്കുന്ന ഈ ഒരു ഈ ടൂർണമെൻറ്റിൽ നിന്ന്, അതിൻ്റെ ആവേശത്തിൽ നിന്ന് വിശ്വാസികളെ എത്ര കണ്ട് മാറ്റി നിർത്താൻ സമസ്തയ്ക്ക് കഴിയും എന്നുള്ള കാര്യത്തിലൊക്കെ തർക്കമുണ്ട്. കാരണം ഏറ്റവും വലിയ എതിർപ്പ് വരാൻ സാധ്യതയുണ്ടാവുക ഈ മുസ്ലിം വിഭാഗങ്ങളുടെ ഇടയിൽ എന്ന് തന്നെയായിരിക്കും. കാരണം നമുക്ക് മലബാറിലൊക്കെ കണ്ടതാണ്, അത്ര കണ്ട് ആവേശമാണ് മലബാറിൽ ഈ ലോകകപ്പ് ഫുട്ബോൾ, അതും ഖത്തറിൽ നടക്കുന്ന ഫുട്ബോൾ. അറബ് രാജ്യങ്ങളിൽ ആദ്യമായാണ് ഖത്തറിൽ ഫുട്ബോൾ എത്തുന്നത്. അത്തരത്തിലുള്ള ഒരു ആവേശം കൂടിയുണ്ട്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഖത്തറിൽ ലോകകപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഖത്തർ അതിനെ വളരെ മനോഹരമായി നേരിട്ടു. മാത്രമല്ല അവർ വളരെ ഗംഭീരമായ സംഘടനവുമായി ലോകകപ്പ് ടൂർണമെൻറ്റുമായി മുന്നോട്ടേക്ക് പോകുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ ഒരു മതസംഘടന ഇത്തരത്തിൽ ഈ ഫുട്ബോൾ ആവേശം അതിര് കടക്കരുത് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തുന്നത്. ഇതിനോട് എങ്ങനെയായിരിക്കും ഫുട്ബോൾ ആരാധകർ പ്രതികരിക്കുക? ആ മതത്തിനകത്ത് തന്നെ പെട്ട, ആ സംഘടനയ്ക്കകത്ത്, അതായത് സംസ്ഥയുടെ തന്നെ കീഴിലുള്ള ആളുകൾ, സംസ്ഥയുടെ അനുയായികൾ എത്ര കണ്ട് ഈ ഒരു നിർദ്ദേശത്തെ സ്വീകാരത്തിലെടുക്കും എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. പക്ഷേ ഏതായാലും സംസ്ഥ ഇന്ന് വിശ്വാസികൾക്ക് മുന്നിൽ ആ നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നു. എന്തുകൊണ്ടാണ് സംസ്ഥ ഈ തരത്തിലുള്ള അമിതമായ ഫുട്ബോൾ ആരാധനയെ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധന അതിരുവിട്ടതാണെന്ന് സംസ്ഥയ്ക്ക് തോന്നുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് നടക്കുന്ന വെള്ളിയാഴ്ച നമസ്കാരത്തിന് ശേഷം നടക്കുന്ന പ്രസംഗത്തിൽ സംസ്ഥാന നേതാക്കൾ സൂചിപ്പിക്കും. വിശദമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം ഈ താരാരാധനയെ അല്ലെങ്കിൽ അമിത ആവേശത്തെയൊക്കെ നിയന്ത്രിക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. നമുക്കറിയാം ഫുട്ബോൾ ലോകകപ്പ് തുടങ്ങുന്നതിന് മുൻപ് വലിയ രീതിയിലുള്ള ബൈക്ക് റാലികളും മറ്റുമൊക്കെ നടന്നപ്പോൾ നിയമലംഘനത്തിനൊക്കെ ഒരുപാട് കേസെടുത്തിട്ടുണ്ട്. റോഡ് തടഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ റോഡൊക്കെ കൈയടക്കിക്കൊണ്ടുള്ള വലിയ രീതിയിലുള്ള ആവേശ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇടപെട്ടിരുന്നില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഇടപെടൽ അല്ല സംസ്ഥ നടത്തുന്നത് എന്നുള്ളത് വലിയ ചർച്ചയല്ലേ. ഈ ഇസ്ലാം വിരുദ്ധ രാജ്യങ്ങളുടെ പതാക പിടിക്കരുത്, അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസത്തിനെതിരാണ് ഇത് എന്ന് പറയുമ്പോൾ അത് മറ്റൊരു തലത്തിൽ കൂടി ചർച്ച ചെയ്യപ്പെടും. പ്രത്യേകിച്ച് നമ്മൾ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ അതിന് അതിരുകളില്ല, മതത്തിനപ്പുറം, ജാതിക്കപ്പുറം, എല്ലാ അതിരുകളിൽ, രാജ്യങ്ങൾക്കപ്പുറം എല്ലാ അതിരുകളിൽ ലംഘിച്ചുകൊണ്ട് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു ആവേശമാണ്, അല്ലെങ്കിൽ അതൊരു ആ രീതിയിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സംസ്ഥയുടെ ഈ ഇടപെടൽ ചർച്ച ചെയ്യപ്പെടില്ലേ? തീർച്ചയായും അശ്വതി, ആ രൂപത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ കോഴിക്കോട് ഇത്രയും സ്ക്രീനിങ്ങുകൾ ഉണ്ടെങ്കിൽ ഇവിടെയെല്ലാം എല്ലാ മതക്കാരും ഒരുമിച്ചാണ് ഇത്തരത്തിലുള്ള സ്ക്രീനിങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല ഫുട്ബോൾ കൂട്ടായ്മകളുണ്ട് അവിടെയൊക്കെ, പലയിടങ്ങളിലും ഭക്ഷണം ഒരുക്കിക്കൊണ്ടാണ് ഇവർ ഈ തരത്തിൽ കളി കാണാൻ വരുന്നവർക്ക് ഭക്ഷണം നൽകുന്നു. അങ്ങനെ എല്ലായിടങ്ങളിലും ജനകീയ കൂട്ടായ്മകളായാണ് ഈ സ്ക്രീനിങ്ങുകൾ സംഘടിപ്പിക്കുന്നതും. മാത്രമല്ല ഫ്ലെക്സ് ഉയർത്തുന്നതും കട്ടൗട്ട് ഉയർത്തുന്നതുമൊക്കെ നമ്മൾ നേരത്തെ ഈ മെസ്സിയുടെയും അതേപോലെ തന്നെ നെയ്മറിൻ്റെയൊക്കെ കട്ടൗട്ടുകൾ അടുത്തടുത്ത് വന്ന വിവാദമായ സ്ഥലങ്ങൾ, പുള്ളാവൂർ പോലുള്ള സ്ഥലങ്ങളിലായാലും ഇവിടങ്ങളിലൊക്കെ എല്ലാ മതക്കാരും ഒരുമിച്ചാണ് ഈ ഫുട്ബോൾ ആരാധനയിലൊക്കെ ഉള്ളത്. മാത്രമല്ല ഇവരുടെ ഫുട്ബോൾ ക്ലബ്ബുകൾ ഈ ലോകകപ്പിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. പലയിടങ്ങളിലും അതിനുവേണ്ടിയുള്ള ഫണ്ട് പിരിവുകൾ, സ്ക്രീനിങ്ങിന് വേണ്ടിയുള്ള ഫണ്ട് പിരിവുകളൊക്കെ തന്നെ ജനകീയ കമ്മിറ്റികൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ സമസ്തയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഈ ഒരു പ്രസ്താവന, ഇങ്ങനെ ഈ ആവേശം അതിരുകടക്കരുത്, രാത്രി ഉറക്കമൊഴിച്ചുള്ള കളി കാണുന്നത് അവസാനിപ്പിക്കണം, ഈ
കളി കാണുന്നതിനെ തുടർന്ന് നമസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കണം. മാത്രമല്ല ഈ ചില രാജ്യങ്ങളുടെ ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാകകൾ കെട്ടി നടക്കുന്നത് ശിർക്കാണ്, ഇത് മതവിരുദ്ധമാണ് എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ വരുന്നത് സംസ്ഥയുടെ ഭാഗത്തു നിന്ന്. തീർച്ചയായും ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന, മുസ്ലിം സമുദായത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ഇത് എന്തുതരം സന്ദേശമാവും സമൂഹത്തിലേക്ക് നൽകുക എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. പക്ഷേ എന്നാൽ പോലും സമസ്ത അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. കാരണം അവർ പറയുന്നത്, ഞങ്ങൾക്ക് ഫുട്ബോളിനോടല്ല എതിർപ്പ്, ഫുട്ബോളിനോടും ലോകകപ്പ് ഫുട്ബോളിനോടും ഒന്നുമല്ല എതിർപ്പ്, പക്ഷേ അത് മതവിരുദ്ധമായി മാറുന്നതിനോടാണ് എതിർപ്പ്. അതിൻ്റെ ആരാധന, ഈ കളിയോടും കളിക്കാരോടുമുള്ള ആരാധന മതത്തിൻ്റെ എല്ലാ ഈ സീമകളും ലംഘിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ ഇടപെടുന്നത് എന്നാണ് സമസ്ത ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾ സമസ്ത നേതാക്കളുടേതായിട്ട് വരേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. കാരണം വ്യക്തത ആവശ്യപ്പെടുന്നത് ആ വിശ്വാസി സമൂഹം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ആരാധകരുള്ള മുസ്ലിം വിശ്വാസി സമൂഹം തന്നെയായിരിക്കും സമസ്തയോട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ആവശ്യപ്പെടും. എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകുന്നതിലേക്ക്, മാത്രമല്ല പള്ളികളിൽ വെച്ചുള്ള ഒരു നിർദ്ദേശം, വിശ്വാസികൾക്കുള്ള ഒരു നിർദ്ദേശം നൽകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്? അതിനും മാത്രം അപകടത്തിലാണോ സമൂഹം എന്നൊക്കെയുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള ഈ വിശദീകരണം ആവശ്യപ്പെടുന്നത് ഈ സമുദായം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ കണ്ടതാണ് മലബാറിലെയൊക്കെ ഫുട്ബോൾ ആവേശം, അത് ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ മതത്തോളമോ അതിനേക്കാളും ഒക്കെയോ വരുന്ന രൂപത്തിലേക്ക് ആളുകൾ ഈ ഇങ്ങനെ വരുന്ന, വല്ലപ്പോഴും വരുന്ന ലോകകപ്പ് പോലെയുള്ള ടൂർണമെൻറ്റുകൾ ഏറ്റെടുക്കുന്നു, അത് വലിയ ജനകീയ കൂട്ടായ്മകളായി മാറുന്നു. ഇതൊക്കെ തന്നെയായിരിക്കും സമസ്ത ഇക്കാര്യത്തിൽ ഇടപെടാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം ആരാധകർ മറ്റെല്ലാം മറന്ന് ഫുട്ബോളിലേക്ക് ചുരുങ്ങുന്ന ഒരു സമയമാണ്, അത് ശരിയല്ല എന്നുള്ളൊരു നിർദ്ദേശം, അത്തരം ഒരു സന്ദേശം തന്നെയായിരിക്കും സമസ്ത ഈയൊരു ഇന്ന് വായിക്കുന്ന, ഈ പള്ളികളിൽ വായിക്കുന്ന ഈ സന്ദേശത്തിലൂടെ നൽകുക. അശ്വതി, ഇന്നിപ്പോൾ ഇത് പള്ളിയിൽ ഉച്ചയ്ക്ക് ശേഷം, നമസ്കാരത്തിന് ശേഷം ഈ സന്ദേശം നൽകും എന്നാണ് സമസ്ത വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സന്ദേശം നൽകുമ്പോൾ അത് എത്രത്തോളം ഈ വിശ്വാസികൾക്ക് തന്നെ അത് അംഗീകരിക്കാൻ കഴിയുമെന്നുള്ള കാര്യം മറ്റൊരു ചർച്ചാ വിഷയമാണ്. എങ്കിൽ പോലും ഇതൊരു അടിച്ചേൽപ്പിക്കലല്ല. അശ്വിൻ ആദ്യം പറഞ്ഞതുപോലെ അവർക്ക് അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാകും അല്ലേ അശ്വിൻ? അവർ എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ ആ നോട്ടീസിൽ അല്ലെങ്കിൽ ഇന്ന് വായിക്കാൻ പോകുന്ന സന്ദേശത്തിൽ കൃത്യമായി പറയുന്നത്? അശ്വതി, സമസ്ത അവരുടെ ഖതീബുമാർക്ക് നൽകിയ ഈ റിലീസിൽ പറയുന്ന ചില കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, അമിതമായ ഫുട്ബോൾ ആരാധന, ഈ ഇപ്പോൾ ഫുട്ബോൾ ആരാധന അതിരുവിടുകയാണ്, അതിൻ്റെ എല്ലാ സീമകളും ലംഘിക്കുകയാണ്. ഇത് ഒരു മദ്യം പോലെയോ മയക്കുമരുന്ന് പോലെയുള്ള ഒരു ലഹരിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് സമസ്ത പറയുന്ന ഒരു കാര്യം, ഈ താരങ്ങളോടുള്ള ആരാധന അതിരുവിടുന്നു. താരങ്ങളോടുള്ള ആരാധന അതിരുവിടുമ്പോൾ തൗഹീദിനെ പ്രധാനമായി കാണുന്ന, ഏകദൈവ വിശ്വാസത്തെ പ്രധാനമായി കാണുന്ന, ഇസ്ലാം വിരുദ്ധമായിട്ട് കാര്യങ്ങൾ മാറുകയാണ്. കാരണം ഒരു ദൈവമേ ഇസ്ലാമിലുള്ളൂ, ആ ദൈവത്തെ ഇസ്ലാം മതവിശ്വാസികൾ ആരാധിക്കാൻ പാടുള്ളൂ എന്നൊരു സന്ദേശമാണ് മതം നൽകുന്നത്. അതിന് മറികടക്കുന്ന രൂപത്തിലേക്കാണ് താരാരാധന പലപ്പോഴും മാറുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. മറ്റൊരു പ്രശ്നം, ഇസ്ലാം വിരുദ്ധ രാജ്യങ്ങളുടെ, പോർച്ചുഗൽ പോലുള്ള ഇസ്ലാം വിരുദ്ധ രാജ്യങ്ങളുടെ, നേരത്തെ ഇന്ത്യയൊക്കെ അടക്കി ഭരിച്ച കോളനിയായിരുന്ന പോർച്ചുഗൽ പോലുള്ള രാജ്യങ്ങളുടെ കൊടികൾ കെട്ടി നടക്കുന്നത് ശിർക്കാണ്, അത് മതവിരുദ്ധമാണ് എന്നുള്ള രൂപത്തിലുള്ള ഒരു സന്ദേശം ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നത്, ഇതിനുവേണ്ടി ഫ്ലെക്സിനും കട്ടൗട്ടുകൾക്കും വേണ്ടി ഇങ്ങനെ അമിതമായി പണം ചെലവഴിക്കുന്നത് തെറ്റാണ്, അത് ശരിയല്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. മറ്റൊന്ന്, ഇതിനുവേണ്ടി കളി കാണുന്നതിന് വേണ്ടി നമസ്കാരങ്ങൾ, ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തുന്ന പ്രവണത കാണുന്നു, അത് ശരിയല്ല. ഒരു കാരണവശാലും കളി കാണുന്നതിന് വേണ്ടി ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. മാത്രമല്ല ഈ രണ്ടരയ്ക്കും മൂന്ന് മണിക്കൊക്കെ ഉള്ള കളി ജയശങ്കർ, ഇത്തരത്തിൽ സമസ്ത ഒരു ഇടപെടൽ നടത്തുകയാണ്. ഫുട്ബോൾ താരാരാധന, ഫുട്ബോൾ ലഹരിക്കെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. താരാരാധന അതിര് കടക്കരുത് എന്നാണ് സമസ്ത പള്ളി ഇമാമുമാരുടെ സംഘടനയുടെ നിർദ്ദേശം. താങ്കൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? ഈ രാജ്യത്ത് ആർക്ക് എന്ത് നിർദ്ദേശം കൊടുക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന പ്രകാരം മൗലികാവകാശമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മൗലികാവകാശത്തിൽ കൈകരുത്ത ഞാൻ ആളല്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ മിക്കവാറും എല്ലാം തന്നെ അസംബന്ധമാണ് എന്ന കാര്യം പ്രസിദ്ധമാണ്. കാരണം എന്താ വെച്ചാൽ, ഈ ഫുട്ബോൾ ആരവം ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു പ്രദേശമാണ് മലബാർ. അതിൽ തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്നാണ് നിരവധി താരങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. അതുപോലെ കാണികൾ കൂടുതലുള്ളത്, പ്രേക്ഷകർ കൂടുതലുള്ളത്, ഇതുപോലുള്ള പരിപാടികൾ ഏറ്റവും അധികം താല്പര്യപൂർവ്വം കാണുന്ന ആളുകളുള്ളത് രാത്രി 12 മണിക്കാണെങ്കിലും 2 മണിക്കാണെങ്കിലും 4 മണിക്കാണെങ്കിലും ഉണർന്നിരുന്ന് കളി കാണുന്നവർ കൂടുതലുള്ളത് മലബാർ ഭാഗത്താണ്. കട്ടൗട്ടുകൾ കൂടുതലുള്ള മലബാറിലാണ്, തോരണങ്ങൾ കൂടുതലുള്ളത് മലബാറിലാണ്, വിദേശ രാജ്യങ്ങളിലടക്കം പതാകകൾ കൂടുതൽ പാറി പറക്കുന്നു. ഞങ്ങളുടെ തിരുവിതാംകൂർ മേഖലയേക്കാൾ കൂടുതലായിട്ട് മലബാർ ഭാഗത്താണ്. ഞാൻ തന്നെ ഇത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ പുരാവൃത്തങ്ങളിൽ പോലും ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് സിനിമകൾ പോലും വന്നിട്ടുണ്ട്. മലബാറിലെ
പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ആളുകളുടെ കളിക്കമ്പത്തെ കുറിച്ച് പ്രസിദ്ധമായ സുഡാനി ഫ്രം നൈജീരിയ പോലുള്ള സിനിമകൾ മറ്റ് പല സിനിമകളിൽ ഇന്ന് സൂചിതമായിട്ട് സിനിമയിൽ കണ്ടു എന്നുള്ളതൊന്നല്ല, യഥാർത്ഥത്തിൽ അത് ഉണ്ട് എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ടത്. അപ്പോൾ ഇത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫത്വ കൊണ്ടോ എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊണ്ടോ നിയന്ത്രിക്കാവുന്നു തടയാവുന്നതല്ല. പിന്നെ ഇങ്ങനെ ഓരോ ഫത്വ ഓരോരുത്തർ ഇറക്കുന്നത് അവരിവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. അല്ലാതെ ഇദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശം കിട്ടിയതുകൊണ്ട് ഏതെങ്കിലും പള്ളി ഇമാം നാളെ മുതൽക്ക് അവരവരുടെ നാട്ടിൻപുറത്ത് ഫുട്ബോൾ വിലക്കാൻ പറ്റൂ, അതൊന്നും നടപ്പുള്ള കാര്യം. ഇതിന്റെ ഒരു പ്രശ്നം ഇന്നിപ്പോ ഈ സന്ദേശം ഉച്ചയ്ക്ക് ശേഷം നമസ്കാരത്തിന് ശേഷം വായിക്കുകയാണല്ലോ, ഇത് വിശ്വാസികളായ ഫുട്ബോൾ പ്രേമികൾക്ക് ഈ സന്ദേശം ഒരു പ്രശ്നമാവോ? അല്ല, വിശ്വാസികൾ അത് കേൾക്കുകയും അത് കേട്ട് വീട്ടിൽ പോയിട്ട് കളി കാണുകയും ചെയ്യും. കാരണം ഈ ഫത്വ പുറപ്പെടുവിക്കുന്ന സമയത്ത് കളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഏതെങ്കിലും മാച്ച് ഷെഡ്യൂൾ ചെയ്തായിട്ട് എനിക്കറിയില്ല, ഇല്ലാതിന് ശേഷമാണ് തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ കേൾക്കും, വീട്ടിൽ പോയിട്ട് അവർ കളി കാണും. അതുകൊണ്ട് അതിലൊന്നും മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താങ്കൾ പറഞ്ഞത് മൗലിക അവകാശത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഉറക്കിളക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഈ ആരാധനയൊന്നും മുടക്കരുത് ഫുട്ബോൾ കളിയുടെ പേരിൽ. അല്ല, അത് സ്വാഭാവികമായിട്ട് ആരാധന മുടക്കണം, നമുക്ക് ആർക്കും അഭിപ്രായമില്ല. കളിയും ആരാധനയും തടസ്സമില്ലാത്ത രീതിയിൽ രണ്ടും കൊണ്ടുപോകണം. മത സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടനയിലുള്ളതാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതാണ്, കളി കാണാനുള്ള സ്വാതന്ത്ര്യം അതിൻ്റെ അകത്തുള്ളതാണ്. അപ്പൊ എല്ലാ സ്വാതന്ത്ര്യങ്ങളും സമഞ്ജസമായിട്ട് ഒന്നും മറ്റതിനെ ബാധിക്കാത്ത രീതിയിൽ കൊണ്ടുപോകണം. പിന്നെ ഫുട്ബോൾ ഈ പ്രത്യേക സമയത്ത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ആരാധന നമുക്ക് അല്പം കഴിഞ്ഞാലും ചെയ്യാം. ഇപ്പോൾ രണ്ട് നമസ്കാരം കുറച്ചു നേരം കഴിഞ്ഞിട്ട് മൂന്ന് നമസ്കാരം ഒരുമിച്ച് ചെയ്താലും കുഴപ്പമില്ല. അതുകൊണ്ട് ആരാധന മുടക്കണമെന്ന് അഭിപ്രായമില്ല. ഇനി കളി കാണുന്നതിനും തടസ്സമില്ല. അപ്പൊ എല്ലാം ഒരുമിച്ച് നടക്കും. ഇതിപ്പോ ഇദ്ദേഹത്തിന്റെ ഫത്വ ഉണ്ടെങ്കിലും ആരും കളി കാണാതിരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കളി അങ്ങനെ നടക്കും. പിന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർട്ടുഗീസുകാരനായതുകൊണ്ട് അദ്ദേഹത്തെ ആരും ബഹുമാനിക്കരുത്, അദ്ദേഹത്തിന്റെ കളി നമ്മൾ ഇഷ്ടപ്പെടരുത്. കാരണം അദ്ദേഹം വാസ്കോഡിഗാമയുടെയും കബ്രാളിന്റെയും അൽബുക്കർക്കിന്റെയും പിന്തുണക്കാരനാണെന്നൊക്കെ വാദിക്കുന്നത് അത് ബാലിശമാണ്. അങ്ങനെയൊന്നും പറയുന്നില്ല, യാതൊരു കഥയുമില്ല. ഇതിപ്പോ RSS കാർ ഉന്നയിക്കുന്ന അതേ വാദം തന്നെയാണല്ലോ മുസ്ലിംകാർ ഉന്നയിക്കുന്നത്. അപ്പൊ ആ ഒരു നിലയിലേക്ക് താഴണോ അല്ലെങ്കിൽ ആ നിലയിലേക്ക് ഉയരണോ എന്ന കാര്യം സമസ്ത തന്നെ ആലോചിക്കുന്നത് നല്ലതാണ്. ഈ സമസ്ത എന്ന് പറഞ്ഞത് പൊതുവെ ബുദ്ധിയും വിവേകവും ഉള്ള ആളുകളുടെ ഒരു സംഘടനയാണെന്ന് ഞാൻ ധരിക്കുന്നു. ഇതുപോലെയൊക്കെയുള്ള ഫത്വകൾ പുറപ്പെടുവിച്ച് വെറുതെ ബഹുജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാകരുത് എന്ന് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ശരി, വളരെയധികം നന്ദി. അടുക്കരയെ ജയശങ്കറാണ് പ്രതികരിച്ചത്. ഇപ്പോൾ നമുക്കൊപ്പം ചാത്തമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഒളിക്കൽ ഗഫൂർ ചേരുകയാണ്. ശ്രീ ഗഫൂർ, താങ്കൾ ഈയൊരു വാർത്ത അറിഞ്ഞിരുന്നോ? സമസ്തയുടെ ഈയൊരു സന്ദേശം താങ്കൾ കണ്ടിരുന്നോ? ഫുട്ബോൾ ലഹരിക്കെതിരെയാണ് സമസ്ത എന്ന് പറയുന്നത്, താരാരാധന അതിര് കടക്കരുത് എന്ന ഇമാമുമാരുടെ സംഘടനയുടെ നിർദ്ദേശമുണ്ട്. ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാക കെട്ടി നടക്കുന്നത് ശരിയല്ല എന്നും പറയുന്നു. അത്തരത്തിൽ കൃത്യമായ ഒരു നിർദ്ദേശം ഇന്ന് ഉച്ചയ്ക്ക് നമസ്കാരത്തിന് ശേഷം ആ സന്ദേശം നൽകുമെന്നാണ് സമസ്ത പറയുന്നത്. എങ്ങനെയാണ് താങ്കൾ ഇതിനോട് പ്രതികരിക്കുന്നത്? ഞാൻ വിവരം അറിഞ്ഞിട്ടില്ല, പത്രത്തിലൊന്നും അതിന് വന്നായിട്ട് അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇതിലെന്ന് വെച്ചാല് മതപരമായ കാര്യങ്ങളെ സംബന്ധിച്ച് അതിന് മറുപടി പറയേണ്ടതും അത് വിശദീകരിക്കേണ്ടതും ഒക്കെ മതപണ്ഡിതന്മാരാ. അങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും നമ്മൾ ഇടപെടുന്നത് ശരിയല്ലല്ലോ, അത് അവരാണ് പറയേണ്ടത്. തീർച്ചയായിട്ടും അതെ അതെ, താങ്കളുടെ അവിടെയുള്ള ഫ്ലക്സും ഒക്കെ വലിയ ചർച്ചയായ ഒരു ലോകകപ്പ് കാലം കൂടിയാണ് ഈ കടന്നു പോകുന്നത് അല്ലെ? ആ സമയത്ത് ഫ്ലക്സുകൾ വെക്കുന്നതിനെതിരെയും ഒക്കെ ആ ഇതിൽ പറയുന്നുണ്ട്, അവർ നോട്ടീസിൽ പറയുന്നുണ്ട്. ഓ, അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെയൊക്കെ കാണുന്നത്? ഈ അല്ല, നമ്മളത് മതപരമായ കാര്യങ്ങളിൽ നമ്മൾ ഇടപെടുന്നത് ഒരു ശരിയല്ല. അതിന്റെ മത ചിട്ടകളും കാര്യങ്ങളൊക്കെ പറയേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട മതപണ്ഡിതന്മാരാണ് എന്നുള്ളതാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്. അതെ, അതായത് ഈ നിങ്ങൾ ഇതിനു വേണ്ടി പണം മുടക്കരുത് എന്ന് അവർ പറയുന്നുണ്ട്. ഈ ഇന്നിപ്പോ വായിക്കാൻ പോകുന്ന സന്ദേശത്തിൽ പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ പണം മുടക്കരുത്, താരാരാധന അതിര് കടക്കരുത്, ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാക കെട്ടി നടക്കുന്നത് ശരിയല്ല, ഫ്ലക്സുകൾക്ക് വേണ്ടി അമിതമായി പണം ചിലവഴിക്കരുത്, ഏകദൈവ വിശ്വാസത്തിനെതിരാണ് ഇതെല്ലാം എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഉൾക്കൊള്ളുന്നതെന്നാണ്? അല്ല, അതൊക്കെ അത് കേട്ടതിന് ശേഷം അതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ശരി, അപ്പൊ ഇന്ന് കേട്ടതിന് ശേഷം താങ്കളുടെ പ്രതികരണം തേടാം ഞങ്ങൾ. ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. ഇപ്പോൾ സാമൂഹ്യ നിരീക്ഷകൻ KN കുഞ്ഞമ്മദ് കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ KN, ഇത്തരത്തിൽ ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാക കെട്ടരുത് എന്നുവരെ ആഹ്വാനം ചെയ്യുന്ന ഒരു സന്ദേശം ഇന്ന് സമസ്ത നൽകുകയാണ് ഉച്ചയ്ക്ക് നമസ്കാരത്തിന് ശേഷം പള്ളികളിൽ. താങ്കളുടെ പ്രതികരണം? പ്രാഥമികമായിട്ട് പറയാൻ കഴിയുന്ന കാര്യം, പ്രത്യേകിച്ചും സമസ്തയുടെ
പ്രഖ്യാപനം ഉച്ചയ്ക്ക് ശേഷമാണ് വരാനിരിക്കുക എന്നുള്ളത് കൊണ്ട് ഒന്നാമത്തേത് സങ്കുചിതമായ ദേശീയത കൊടിപറത്തുന്ന ഒരു നവഫാസിസ്റ്റ് കാലത്ത് ആ രാഷ്ട്രത്തിന്റെ അകത്ത് മറ്റ് രാഷ്ട്രങ്ങളുടെ പതാകകൾ പാറിക്കളിക്കുന്നത് സങ്കുചിത ദേശീയതക്കെതിരെയുള്ള ഒരു സാംസ്കാരിക പ്രതിരോധത്തിന്റെ മനോഹരമായ കാവ്യാത്മക യുക്തിയെയാണ് ആവിഷ്കരിക്കുന്നത്. ആ അർത്ഥത്തിൽ അത് ആഘോഷിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ഒന്നാമത്തെ കാര്യം. ഒന്നുകൂടി ആവർത്തിക്കുന്നു, എല്ലാറ്റിനെയും പുറന്തള്ളുന്ന ഒരു എക്സ്ക്ലൂസീവ് ദേശീയത ഇന്ത്യൻ ഭരണവർഗത്തിന്റെ ഔദ്യോഗിക ദേശീയതയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു കാലത്താണ്, പ്രത്യേകിച്ച് കളിയുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെ പതാകകൾ പറക്കുന്നത്. ഈ നാനാത്വത്തിന്റെ നിറപ്പകിട്ടുള്ള വർണ്ണശബളമായ കാഴ്ചയെ പ്രാഥമികമായി അഭിവാദ്യം ചെയ്യേണ്ടതുണ്ട് ആ അർത്ഥത്തിൽ. ഒന്ന്, രണ്ട്, കളി കളിയാണ്, കാര്യം കാര്യമാണ് എന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ടെങ്കിലും എല്ലാ കളികളിലും ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ പലതരം കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കളി അനുഭവിക്കുന്നതിനോടൊപ്പം കളിയിൽ അനുഭൂതിപ്പെടുന്നതിനോടൊപ്പം അത് അപഗ്രഥിക്കുക എന്നുള്ളതും അനിവാര്യമാണ്. ആ അപഗ്രഥനത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന ആശയങ്ങൾ, ആ ആശയങ്ങൾ പൂർണ്ണമായി രൂപപ്പെട്ടു വരികയും അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതേക്കുറിച്ചുള്ള സൂക്ഷ്മമായ ആലോചനകൾ സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫ്ലക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ അന്ധമായ താരപൂജ എന്നുള്ളത്, അതെല്ലാം പ്രശ്നവൽക്കരിക്കപ്പെടേണ്ടതാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയുമാണ് പ്രാഥമികമായിട്ട് പ്രതികരിക്കാൻ പറ്റുക. ബാക്കി ഈ പ്രസ്താവന അതിന്റെ പൂർണ്ണ രൂപത്തിൽ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ശരി, വളരെയധികം നന്ദി ശ്രീ കെ എൻ കുഞ്ഞോമത്താണ് നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഇത്തരം നിർദ്ദേശങ്ങൾ സമസ്ത പള്ളികളിൽ ഇന്ന് വായിക്കുമ്പോൾ അത് ഏത് രീതിയിലാകും ഫുട്ബോൾ ആരാധകർ, പ്രത്യേകിച്ച് വിശ്വാസികളായ ഫുട്ബോൾ ആരാധകർ അത് ഏറ്റെടുക്കുക അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയ ചർച്ച തന്നെയാകും. ഇപ്പോൾ തന്നെ നമ്മൾ നേരത്തെ സംസാരിച്ച ശ്രീ ഉളിക്കൽ ഗഫൂർ അടക്കം ഇത് കേട്ട ശേഷം ഇതിന് മറുപടി പറയാം, ഇത് അവർ വായിച്ച ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സന്ദേശം ലഭിച്ച ശേഷം അതിനുള്ള മറുപടി പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഉച്ചയ്ക്ക് ശേഷം ഈ തരത്തിലൊരു കാര്യം വരുമ്പോൾ അശ്വിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിമർശനം ഇതിന് നേരെ ഉണ്ടാകും. അതേസമയം സമസ്തയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് അവരുടേതായ ന്യായങ്ങളും ഉണ്ടാകും. താരാരാധന അതിര് കടക്കരുത് എന്ന നിർദ്ദേശവുമായാണ് ഇപ്പോൾ സമസ്ത രംഗത്തെത്തിയിരിക്കുന്ന. നിരവധി കാര്യങ്ങളാണ് ഇന്ന് വായിക്കുന്ന സന്ദേശത്തിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളുടെ പതാക കെട്ടി നടക്കുന്നത് ശരിയല്ല, ഫ്ലക്സുകൾക്ക് വേണ്ടി അമിതമായി പണം ചെലവഴിക്കുന്നു അത് ശരിയല്ല, താരങ്ങളോടുള്ള വ്യക്തി ആരാധന ഏകദൈവ വിശ്വാസത്തിനെതിരാണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് സമസ്ത പുറത്തിറക്കുന്ന ആ സന്ദേശത്തിൽ, സന്ദേശക്കുറിപ്പിൽ ഉണ്ടാവുക. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് നമസ്കാരത്തിന് ശേഷം ആ സന്ദേശം പള്ളികളിൽ വായിക്കും. അശ്വിൻ വല്ലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.